സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ സമയത്ത് ഞാൻ വെളിയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു ദരിദ്രനായിട്ടുള്ളൊരു വ്യക്തിയെ കണ്ടു. ദരിദ്രനായിട്ടുള്ള വ്യക്തിക്ക് എപ്പോഴും നെഞ്ചിലൊരു കരകരപ്പ്, അതായത് ഇരിക്കുന്ന സമയത്ത് എപ്പോഴും ഒരു കഫം കെട്ടി നിൽക്കുന്നത് പോലെ, കഫം പുറത്തു പോകുന്നില്ല, എപ്പോഴും ഒരു കിറുകിറെന്നുള്ള വലി, ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കഫം ഉള്ളിലൊട്ടായിട്ട് കെട്ടി നിൽക്കുകയാണ്. ഇയാൾ കയ്യിൽ ഒരു വില കൂടിയ ഒരു കഫ് സിറപ്പുണ്ട്. കഫ് സിറപ്പ് എന്ന് പറയുന്നത് അത് ഏകദേശം ഒരു 70-80 രൂപയുടെ മുകളിലുള്ള കഫ് സിറപ്പാണ്. ഈ കഫ് സിറപ്പും പിടിച്ചിട്ടാണ് മൂപ്പര് നടക്കുന്നത്. അപ്പോൾ ഞാൻ അടുത്ത് പോയിരുന്നു കഴിഞ്ഞപ്പോൾ കഫ് സിറപ്പ് എനിക്ക് കാണിച്ചു തന്നു. ഇതാണ് ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ മാസങ്ങളായിട്ട് ഇത് കഴിച്ചുകൊണ്ടിരിക്കുക കഫ് സിറപ്പ്, എന്നിട്ടും അദ്ദേഹത്തിന് മാറ്റമില്ല. ഈ കഫ് സിറപ്പ് കാണിച്ചു തന്നു. അപ്പം ഞാൻ അതിൻ്റെ കണ്ടൻസൊക്കെ നോക്കുന്ന സമയത്ത് വളരെ നമ്മുടെ വീട്ടിലെല്ലാം കിട്ടുന്ന കണ്ടൻസാണ്. പക്ഷേ അത് എഴുതിയിരിക്കുന്നതൊക്കെ അതിൻ്റെ സയൻറ്റിഫിക് നെയിം പ്രകാരമാണ്. അത് കാരണം അത് വായിച്ചു കഴിഞ്ഞാൽ ആർക്കും പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. സിന്ദിബർ ഒഫീഷിന എന്നൊക്കെ ആയിരിക്കും എഴുതുക. അത് സാധാരണ ഇഞ്ചിയാണ്. അതിലുള്ള സാധനങ്ങൾ ഞാൻ നോക്കിയ സമയത്ത് ഇഞ്ചി, അതേപോലെ തന്നെയുള്ള തുളസി, അങ്ങനത്തുള്ള സാധനങ്ങളാണ് അതിലുള്ളത്. വേറെ യാതൊരു സാധനങ്ങളില്ല. പക്ഷേ ഈ സാധനമാണ് ആ വ്യക്തി 70 രൂപയ്ക്ക് വാങ്ങിച്ച് ചെറിയ ബോട്ടിൽ. ഇതേപോലെ തന്നെയുള്ള ഈ പ്രശ്നങ്ങൾ വെച്ചിട്ട് ഉള്ളിൽ കഫക്കെട്ട്, അതേപോലെ തന്നെയുള്ള ഡ്രൈ ആയിട്ടുള്ള കഫ്, പിന്നെ എപ്പോഴും ചുമച്ചുകൊണ്ടിരിക്കുക, ഉള്ളിലൊരു കിറുകിറ് വലി, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒരുപാട് പേര് നമ്മുടെ ഇടയ്ക്കുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ടുള്ളൊരു നാട്ടുവൈദ്യം ഇത് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തൊണ്ട സംബന്ധമായിട്ടുള്ള, ഈ കഫ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം നമുക്ക് മിനിറ്റ് വെച്ച് നമുക്ക് മാറ്റാൻ സാധിക്കും. ഇത് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ദഹനക്കേട് തന്നെയാണ്. ശരിയായിട്ടുള്ള ദഹനമില്ല. പക്ഷേ അതിനോടൊപ്പം തന്നെ നമ്മൾ നോൺ വെജിറ്റേറിയൻ കൂടുതലായിട്ട് കഴിക്കും. അതായത് മുട്ട, മീൻ, അതേപോലെ തന്നെ പാലുൽപ്പന്നങ്ങൾ, പിന്നെ ഏറ്റവും പ്രശ്നം ചായ, കാപ്പി എന്നുള്ളത്. ഇത് എത്രത്തോളം കഴിക്കുന്നു നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ അത്രത്തോളം കൂടും. കോൺസ്റ്റിപ്പേഷൻ എത്രത്തോളം കൂടുന്നു അത്രത്തോളം ഈ കഫ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടും. ഒരു കാരണവശാലും നമ്മൾ ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാതെ നമ്മൾ നാട്ടുവൈദ്യപ്രകാരം ഇതിന് ചികിത്സിക്കുകയാണെങ്കിൽ വളരെ നല്ല ഗുണം കിട്ടും. ചില കുട്ടികളെ കാണുന്നത് സാധാരണ ചെറിയ കുട്ടികളായിരിക്കും, തടിച്ചിട്ട് നല്ല തടിയുള്ള കുട്ടികളായിരിക്കും. അവർക്ക് എപ്പോഴും ഇഷ്ടം ബർജ, ഈ പിസ്സ എന്ന് പറയുന്ന സാധനം, അതേപോലത്തുള്ള ബർഗർ എന്ന് പറയുന്ന സാധനങ്ങൾ, പിന്നെ അതേപോലെ തന്നെ ബ്രെഡ്, ഇങ്ങനത്തുള്ള സാധനങ്ങളായിരിക്കും കൂടുതൽ കൊടുക്കുക. ഇതൊന്നും നമ്മൾ കൊടുക്കരുത്. കാരണം മൈദ ചേർന്നിട്ടുള്ള ഏതൊരു സാധനങ്ങൾ ഉള്ളിൽ പോയി കഴിഞ്ഞാലും അത് ഒരു ഇരുമ്പിൽ മാഗ്നറ്റ് പിടിക്കുന്നത് പോലെ ഈ സാധനം പോയിട്ട് നമ്മുടെ കുടലിൽ ഒട്ടിപ്പിടിച്ചതിന് ശേഷം അവിടെ കിടക്കും. പിന്നെ ഡൈജഷൻ ഉണ്ടാവില്ല. പിന്നെ കഫം കൂടും. കഫം കൂടിയിട്ട് ഈ കഫം വെളിയിൽ പോകാതെ ചില സമയത്ത് അവിടെ തങ്ങി നിൽക്കും. ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ചിലപ്പോൾ അത് ആസ്മയായിട്ട് മാറും, ചിലപ്പോൾ അതൊരു ട്യൂമറായിട്ട് മാറും. പിന്നീട് ഈ കഫങ്ങളെല്ലാം ഉരുണ്ട് കൂടിയതിന് ശേഷം ഒരു ട്യൂമറായിട്ട് മാറും. അങ്ങനെ പല രീതിയിൽ മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിതിന് എങ്ങനെ നാട്ടുവൈദ്യത്തിലൂടെ ഈ കഫരോഗങ്ങളെ ചികിത്സിക്കാം എന്നതാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അതിന് നമ്മൾ ഒട്ടും തന്നെ പണച്ചെലവില്ല. എല്ലാ സാധനവും നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. നമുക്ക് വേണ്ട സാധനം ചെറുനാരങ്ങയുടെ നീര് എടുക്കുക, ഒരു 1/2 ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂൺ വരെ ചെറുനാരങ്ങയുടെ നീരെടുക്കാം. പിന്നെ വേണ്ടത് ഇഞ്ചിയുടെ നീരാണ്. ഇഞ്ചിയുടെ നീരും ഏകദേശം 1/2 ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂൺ എടുക്കാം. അടുത്തത് വേണ്ടത് വെളുത്തുള്ളിയുടെ നീരാണ്. വെളുത്തുള്ളിയുടെ നീരും കുറച്ച് വെള്ളം ചേർത്ത് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നീര് കിട്ടും. പിന്നെ വേണ്ടത് ഒരു 10 കുരുമുളകാണ്. ഈ സാധനങ്ങളെല്ലാം വേണമെങ്കിൽ നമുക്ക്, അതായത് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, ഇതെല്ലാം കൂടി നല്ലപോലെ പേസ്റ്റായിട്ട് നമ്മൾ അരച്ചതിന് ശേഷം അതിൽ നമുക്ക് വേണമെങ്കിൽ നാരങ്ങ നീര് ഒഴിക്കാം. അപ്പോൾ ഒരു പേസ്റ്റ് രൂപത്തിൽ നമ്മൾ കിട്ടും. ഇതാണ് നമ്മുടെ മരുന്ന്. ഈ മരുന്ന് എങ്ങനെയാണ് കഴിക്കേണ്ടത്? അതായത് ഇതെല്ലാം കൂടി ചട്നി പോലെ നല്ലപോലെ അരയ്ക്കുക. അരച്ചതിന് ശേഷം ഒരല്പം ചൂടുവെള്ളം ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ലായനിമാരി ആക്കുക. ആക്കിയതിന് ശേഷം ശുദ്ധമായിട്ടുള്ള കൽക്കണ്ടം നമ്മൾ വാങ്ങിക്കുക. കൽക്കണ്ടം വാങ്ങിച്ചിട്ട് വേണമെങ്കിൽ അല്പം പൊടിച്ചിട്ട് ഇതിൽ ചേർക്കാം. അല്ലെങ്കിൽ ശുദ്ധമായിട്ടുള്ള വെല്ലം, ശർക്കര, രാംദേവിൻ്റെ അവിടെ ശുദ്ധമായിട്ടുള്ള ശർക്കര കിട്ടും, പൊടിവെല്ലം. ഈ പൊടിവെല്ലം അതിലിടുക. രാംദേവിൻ്റെ അവിടെ ശർക്കര ഏകദേശം 60 രൂപയാണ്. അതിൽ മിക്കവാറും വെളിയിൽ കാണുന്ന അത്ര കെമിക്കൽസ് ഉണ്ടാവില്ല. കെമിക്കൽസ് മിക്കതും ഫ്രീ ആയിരിക്കും. പിന്നെ പൊടിവെല്ലമായിരിക്കും. എല്ലാ സമയത്തും അതൊന്ന് ഒരു ലേഹ്യഭാവത്തിൽ ഉണ്ടാകുന്നൊരു സാധനമാണത്. അപ്പോൾ അതിൻ്റെ കുറച്ച് നമ്മൾ ഇടാം. അല്ലെങ്കിൽ കൽക്കണ്ടം ഇടാം. പഞ്ചസാര ഒരിക്കലും ഉപയോഗിക്കരുത്. അത് അല്പം മധുരത്തിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ സാധനം നമ്മളൊരു 10 മിനിറ്റ് കൊണ്ട് പതുക്കെ വേണം നക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. 10 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് എടുത്താലും ശരി.
10 മിനിറ്റ് വീതം നമ്മളിത് കുറേശ്ശെ നമ്മൾ നക്കി ഉള്ളിലേക്ക് കഴിക്കുകയാണെങ്കിൽ ഈ കിറുകിറുവലി, അതേപോലെ തന്നെ ഈ കഫക്കെട്ട്, കഫം പുറത്തു വരാതിരിക്കുന്ന അവസ്ഥ, ഡ്രൈ കഫ്, ഈ സംഗതികളെല്ലാം മാറിയതിന് ശേഷം ഈ കഫം മുഴുവൻ അലിഞ്ഞ് ഒന്നില്ലെങ്കിൽ ഉള്ളിലേക്ക് പോവും, അല്ലെങ്കിൽ വെളിയിലൂടെ പുറത്തു വന്നു പോകും. നമ്മൾ പരിപൂർണമായിട്ടും സുഖമാവും. ഇതിൽ യാതൊരുവിധ കെമിക്കലും ചേർന്നിട്ടില്ല. പക്ഷേ വെളിയിൽ നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങൾക്ക്, സിറപ്പുകൾക്ക് ഒരുപാട് കെമിക്കൽസ് ഉണ്ട്, അതിൽ ഒരുപാട് പ്രിസർവേറ്റീവ് ഉണ്ട്, അതിൽ വേറെ ചില രാസവസ്തുക്കൾ ഉണ്ടാവും. ഇതൊന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ സുന്ദരമായിട്ടുള്ള രീതിയിൽ, നാട്ടുവൈദ്യത്തിൻ്റെ രീതിയിൽ, ഈ രീതിയിലുള്ള കഫക്കെട്ടിനെ നമുക്ക് പരിപൂർണമായിട്ട് നമുക്ക് തുടച്ച് നീക്കാൻ പറ്റും. പിന്നെയും കഫക്കെട്ടുണ്ടെങ്കിൽ എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമുക്ക് പറയുന്ന വെള്ളത്തിന് വരും, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിന് വരും നമ്മുടെ ആടലോടകത്തിൻ്റെ ഇലയും പനിക്കൂർക്കിൻ്റെ ഇലയും നമ്മൾ നല്ലപോലെ വെള്ളം തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം നമ്മൾ ആ കുപ്പിയിൽ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കുടിവെള്ളമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു മരുന്ന് നെഞ്ചിൽ കെട്ടിക്കിടന്ന കഫത്തിന് വളരെ അത്യുത്തമമാണ്. ഏതവസ്ഥയിലുള്ള കഫവും ഇതുമൂലം ഇല്ലാതാവും. വളരെ സേഫായിട്ടുള്ള പ്രയോഗമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. അതുകൊണ്ട് ഉള്ള ഗുണം നിങ്ങൾക്കുണ്ടാവും. പൈസയും ലാഭിക്കാൻ പറ്റും, അതേപോലെ തന്നെ രോഗവും ഇല്ലാതാവും. ഇത്രയും ചെറിയ ചെറിയ ടിപ്സാണ് ഈ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അതുകൂടാതെ മരുന്നുകൾ പ്രയോഗിക്കുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉപേക്ഷിക്കുക. ഇറച്ചി, മുട്ട, മീൻ, പാല് ഇവ കംപ്ലീറ്റായിട്ട് ഒഴിവാക്കുക. കാരണം ഇത് ഈ രോഗത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. ഇനി വന്ന രോഗം മാറാതിരിക്കാനും രോഗം വരാതിരിക്കാനും, വന്ന രോഗം മാറാനും രോഗം വരാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ആയുർവേദം, പ്രകൃതി ചികിത്സ, സിദ്ധ, യുനാനി, ഹോമിയോപ്പതി തുടങ്ങിയ ചികിത്സാ സമ്പ്രദായങ്ങളെ മാത്രം ആശ്രയിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.